നമസ്കാരം. എഫർ ഫ്ലൈങ് ബേർഡ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഓമനകൾക്കൊക്കെ നമ്മുടെ ബേർഡ്സിനൊക്കെ ഹാൻഡ് ഫീഡ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നതിന് കുറേ ഡൗട്ടുകൾ കുറേ പേർക്കുണ്ട്. അപ്പോൾ ആ ഡൗട്ടുകൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഒപ്പം തന്നെ DNA എടുക്കുന്നത് എങ്ങനെ, DNA കുറേ പേരുടെ ഒരു ഡൗട്ടാണ്. പക്ഷികൾക്ക് ബേർഡ്സിനെ എങ്ങനെ DNA എടുക്കാം എന്നുള്ളത് കുറേ പേരുടെ ഒരു ഡൗട്ടാണ്. അപ്പോൾ DNAയുടെ വിശേഷങ്ങളും, അപ്പോൾ ഇവരെ കയ്യിൽ നിന്ന് നമ്മൾ റിങ് ഇടും. അപ്പോൾ റിങ് ഇടുന്നത് എങ്ങനെ, അങ്ങനെ കുറേ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, കുറേ അറിവുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എന്തിനാണ് നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുക്കണേ? ബേർഡ്സിനൊക്കെ നമ്മൾ എന്തിനാണ് ഹാൻഡ് ഫീഡ് കൊടുക്കണം? അപ്പോൾ ഒരു ഉദ്ദേശമുള്ള മെയിനായിട്ട് ഇണക്കി വളർത്താം. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ പക്ഷികൾക്ക് ബേർഡ്സിനെ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടിൽ നമ്മുടെ ബേർഡ്സിൻ്റെ അമ്മയും അച്ഛനൊന്നും മര്യാദയ്ക്ക് ഫുഡ് കൊടുക്കണില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുത്ത് നമുക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ നമ്മുടെ പക്ഷികൾക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കണം. പിന്നെ എങ്ങനെ കൊടുക്കാം എന്നതാണ് ഇനി ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇത് നമ്മുടെ ഹാൻഡ് ഫീഡ് കൊടുക്കണ ഒരു സിറിഞ്ചാണ്. ഇത് നമ്മുടെ ഓൺലൈനിൽ അവൈലബിൾ ആണ്, നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഈ സിറിഞ്ച് വെച്ചിട്ടാണ് ഞങ്ങൾ നമ്മുടെ പക്ഷികൾക്കൊക്കെ ബേർഡ്സിനൊക്കെ ഹാൻഡ് ഫീഡ് കൊടുക്കുക. ഹാൻഡ് ഫീഡ് ഫോർമുല ഉണ്ട്, അത് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പെറ്റ്സ് ഷോപ്പിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഫോർമുലാസ് എടുത്ത് നേരിയ ചൂടുവെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത്, ഇപ്പോൾ എത്ര ആവശ്യമുണ്ട് നമ്മുടെ ബേർഡ്സ് അത്രയുണ്ട്. നമുക്കിപ്പോൾ ഇത്രത്തോളം ബേർഡ്സ് ഉണ്ട്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട് ഇതിൻ്റെ കൂടെ. അതുപോലെ തന്നെ ഇവരൊക്കെ സ്നേഹം നോക്കിയ സൺഗ്നൂറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി നമുക്ക് നമ്മുടെ പക്ഷികളുടെ കണക്ക് നമുക്കറിയുള്ളൂ. അപ്പോൾ അവരൊക്കെ എത്ര കഴിക്കും ആ ഒരു ലെവലിൽ ആ പൗഡർ, അതായത് ഹാൻഡ് ഫീഡ് ഫോർമുല മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നേരിയ ചൂടുവെള്ളം, കഴിക്കാൻ പറ്റണ മിക്സിങ് ആവണ ഒരു ചൂട്, ആ ചൂടിൽ നമുക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കാം. അപ്പോൾ അതിൽ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഫോർമുല ആണ് ഞാനിപ്പോൾ സിറിഞ്ചിലേക്ക് വെച്ചു. അപ്പോൾ ഇവരൊക്കെ ഡെയിലി ഇങ്ങനെ വന്ന് കഴിക്കുന്നതാണ്. അത് നമ്മുടെ പക്ഷികളുടെ റൈറ്റ് സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞങ്ങൾ ഇത്രത്തോളം കപ്പിൽ എടുത്തിട്ടുള്ള ഫോർമുല ആണ് നമ്മൾ കൊടുക്കണേ. അതായത് ഇത്രത്തോളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ നേരിയ ചൂടുണ്ട്, ചൂടുവെള്ളത്തിലെ ഫോർമുല കലക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രത്തോളമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞാനത് സിറിഞ്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് സിറിഞ്ചിൽ നമ്മൾ ആവശ്യത്തിന് എടുത്ത് വെക്കുക. എന്നിട്ട് അവിടെ ഇരുന്നു അതിൽ നിന്ന് കുടിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പക്ഷികളുടെ, അതായത് ബേർഡ്സിൻ്റെ വായിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടിട്ടാ, വല്ലാണ്ട് ഫോഴ്സ് ചെയ്ത് നമ്മൾ സിറിഞ്ച് അമർത്തരുത്. കാരണം അപ്പോൾ കുറേ ക്വാണ്ടിറ്റി അവരുടെ വായിലേക്ക് പോകുമ്പോൾ മേത്തും മുഖത്തും ഒക്കെ ആവും. അപ്പോൾ അത് അവർക്ക് പല ഇൻഫെക്ഷനുകളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖത്തൊന്നും ആവാണ്ട് ശരിക്കും അവരുടെ വായിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് സൂപ്പറായിട്ട് ഒന്ന് കഴിച്ചോളും. അപ്പോൾ ഓരോരുത്തർക്ക് നല്ല വിശപ്പുണ്ട്. ഒരാളിവിടെ എൻ്റെ കമ്മൽ, അപ്പോൾ അവർക്കുള്ള ഫുഡ് നമ്മളിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യാനുസരണം അവർ വന്നിട്ട് നമ്മുടെ അടുത്തുനിന്ന് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഇവർക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്, അവരിവർ ചമ്മന്തിയാക്കാൻ പോകും. അവിടെ നീങ്ങുന്നേടി. അപ്പോൾ ഇവരെന്നെ വന്നിട്ട് ഇവർക്ക് ഇഷ്ടാനുസരണം ഇവർ കഴിച്ചോളും. നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ അവർ വന്ന് കഴിച്ചോളും. ഇത്തിരി കൂടി കൊച്ചുങ്ങളൊക്കെ ആകുമ്പോൾ ശരിക്കും നമ്മൾ ചിലപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ അവർ കഴിച്ച് ഇവർക്ക് നല്ല ശീലമുണ്ട്. എൻ്റെ കമ്മൽ പിടിച്ച് ആ പറത്തലടി, ഒരാളെന്നെ കടിക്കുന്നു, നീ കഴിക്കും. അപ്പോൾ ഇവർ ഇപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് ഇവരുടെ. ഇവിടെ അപ്പം എൻ്റെ മോൻ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മക്കൾ ഇവരാണ്. അപ്പോൾ അവൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, കൊച്ചുങ്ങൾ സ്കൂളിൽ വിട്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് വീട് വിട്ട് സ്കൂളിൽ പോകുമ്പോൾ പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. കാരണം അവൻ പോകാൻ വേണ്ടിയിട്ടുള്ള അവനുള്ള ടിഫിനും ഇതൊക്കെ നമ്മൾ റെഡിയാക്കി നമ്മുടെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓമനിക്കാനും നമുക്ക് വളർത്താനൊക്കെ ആയിട്ട് ഇപ്പോൾ ഡോഗൊക്കെ ആകുമ്പോൾ അവർക്ക് പ്രത്യേകം കുളിപ്പിക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ പിന്നെ വീട്ടിൻ്റെ അകത്ത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് നമുക്ക് വളർത്താൻ പറ്റില്ല. അപ്പോൾ ഇവരൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും പറന്ന് വന്ന് നമ്മുടെ തോളത്ത് ഇതുപോലെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും നല്ല ഫുഡിങ്ങിലാണ്. ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാവരും ഒരു ഡൗട്ടാണ്, ഹാൻഡ് ഫീഡ് കൊടുക്കുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണ്ടേ, അവർ കഴിക്കുമോ, അവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറേ ഡൗട്ടുകൾ കുറേ പേര് ചോദിച്ചു ഞങ്ങളോട്. പക്ഷെ അത് അത്രമാത്രം നിങ്ങൾ ഇങ്ങനെ ടെൻഷനാക്കി എടുക്കുമ്പോൾ മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്. പിന്നെ കിളികൾ കടിക്കുമോ. ഇപ്പോൾ ആദ്യമൊക്കെ എനിക്ക് വളർത്തുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ പേടിയായിരുന്നു പക്ഷികൾ നമ്മളെ കടിക്കുമോ, അവരുടെ ചുണ്ട് വെച്ചിട്ട് കടിക്കുമോ എന്നുള്ളൊരു നല്ലൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ കൂടെ നന്നായി ഇണങ്ങിക്കോളും. നമ്മളിത് കൊടുക്കുന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ കിളികൾക്ക് എന്നിട്ട് നമ്മളായിട്ട് ഇണങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ അവരുടെ വിചാരം നമ്മുടെ അച്ഛനും അമ്മയാണ് നമ്മളെന്നാണ്. അപ്പോൾ ഇതേ ആൾക്കാരൊക്കെ ഇങ്ങോട്ടൊക്കെ കയറിപ്പോണ്ടല്ലോ, കർത്താവേ ഇങ്ങോട്ട് വാടി എൻ്റെ കമ്മൽ പിടിച്ച് കടിക്കല്ലേ, ഇതേ പോകണം. അപ്പോൾ ഇവർക്ക് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം വയറ് നിറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ സിറിഞ്ചിലേക്ക് കയറ്റണേക്കാൾ മുമ്പ് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കോളോ. കാരണം ചിലപ്പോൾ വെള്ളത്തിൽ നിന്ന് അങ്ങനെ അടിയാൻ ചാൻസ് ഉണ്ട്. ഹാൻഡ് ഫീഡ് ഫോർമുല കിട്ടാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, പെറ്റ് ഷോപ്പിലുണ്ടായിരിക്കും. പിന്നെ ഈ സിറിഞ്ച് കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഓൺലൈനിൽ തന്നെ പെറ്റ്സിൻ്റെ സിറിഞ്ച് എന്നിട്ട് ഫീഡിങ് ചെയ്യണ സിറിഞ്ച് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെയുള്ള ഡൗട്ട് എന്നിട്ടൊക്കെ ആയിരുന്നു, എനിക്കങ്ങനെ അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. കുറേ ഡൗട്ടുകൾ ചോദിച്ചായിരുന്നു, അതിൻ്റെ ബേസിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. പിന്നെ ചൂടുവെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്ത് സിറിഞ്ച് വെച്ച് ഇങ്ങനെ കൊടുക്കുക. ഇതിൽ ഇത്ര മാത്രം പറയാനൊന്നുമില്ല. ഞങ്ങളിതിപ്പോൾ ഡെയിലി കൊടുക്കണോണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉള്ളവർക്ക് കുറേ ഡൗട്ടുകളാണ് ഇതൊക്കെ. അപ്പോൾ അവർക്ക് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചൊന്ന് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് കൊടുത്താലോ. അപ്പോൾ അവരൊക്കെ മിണ്ടാണ്ടിരിക്കുക, എന്നാൽ കുടിച്ചോ. പക്ഷേ ഇവർ സമ്മതിക്കണില്ല ഗൈസ്. ഇവർക്ക് ഇത്തിരി സീനിയോറിറ്റി കൂടുതലാണ്. അത് കാരണം ഇവരിങ്ങനെ വാശി പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഇവരെ വാശി തീരും, അവരെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരില്ല, പിന്നെ അവർ ബലം പിടിക്കില്ല. ഇതിപ്പോൾ അവരെ വയറ് നിറയാത്ത കാരണമാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത്ര പേർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും. ഇപ്പോൾ ഓരോരുത്തരും എടുത്തിട്ടാ അങ്ങനെ ഓരോ കുട്ടികളെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലേ, ഇവരെ ക്രോപ്പ് ഉണ്ടല്ലോ, ഇവിടെ ആയിട്ടൊരു ക്രോപ്പ് ഉണ്ട്. അപ്പോൾ ആര് കാട്ടിയരാ, എന്താ ഇവളുടെ ആയിട്ടില്ല, ഇവളുടെ കണ്ട ക്രോപ്പ് എന്നാ കുടിക്കും. ഇവിടെ ഈ സൈഡിലുള്ളതാണ് ക്രോപ്പ് എന്ന് പറയാം. അപ്പോൾ അതൊരുവിധം ക്വാണ്ടിറ്റി നിറഞ്ഞിട്ടുണ്ടാവും ഈ ഭാഗത്ത്. അപ്പോൾ അവിടെ നമ്മളൊന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ എല്ലാവരും ഡൗട്ടാണ് ഇവരെ വയറ് നിറഞ്ഞു. ചിലവർ എത്ര ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞാലും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എനിക്ക് താഴെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് അറിയാനായിട്ടുള്ള ഒരു വഴിയാണ് ഇവരുടെ ക്രോപ്പാണ്, ഇവരുടെ കഴുത്തിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കണം തോറും ഇവരുടെ ഈ ഭാഗം ഉണ്ടല്ലോ വീർത്ത് വരും. അപ്പം അതൊരു വിധം നിറയാണേ പിന്നെ നമുക്ക് ഫുഡ് സ്റ്റോപ്പ് ചെയ്യാം. കാരണം അല്ലെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ ഇത് അധികമായി കഴിഞ്ഞാൽ നമ്മൾ പറയില്ല, അധികം നമ്മൾ ഭക്ഷണം കഴിച്ചാലും ബുദ്ധിമുട്ടാണ്. ഇവർക്ക് പിന്നെ പറക്കാനും ഇവരുടേതായ ആക്ടിവിറ്റീസിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം ഇവിടെ ഉള്ള ക്രോപ്പ് നോക്കിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുക. അപ്പോൾ കണ്ട എല്ലാവരുടെയും ഒരു തിക്കുമുട്ട ഉണ്ടല്ലോ, അത് തീർന്നു. കാരണം വിശപ്പ് മാറിയേ. ഇവർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല രസമാണ്. കണ്ട നമ്മളിപ്പോൾ മീനുകൾക്കൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ അവർ ഒരുമിച്ച് വന്ന് ഫുഡ് കഴിക്കില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പക്ഷികൾ. ഇത് വന്ന് അന്തസ്സായിട്ട് കഴിച്ചിങ്ങനെ പോകും. അപ്പോൾ അവളുടെ ക്രോപ്പ് നിറഞ്ഞു. അപ്പോൾ അവൾക്ക് മതിയായിട്ടുണ്ട്. അപ്പോൾ അവളുടെ കാര്യം നോക്കി പോയി. ഇനി അവൾക്ക് വിശക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. എപ്പോഴും നമ്മളിങ്ങനെ ഒന്ന് ഇളക്കുക, എന്നിട്ട് നമ്മൾ സിറിഞ്ചിലൊന്ന് എടുക്കുക. മതിയാകുമ്പോൾ പറഞ്ഞോളൂട്ടാ, നമുക്ക് അടുത്ത ടീമിന് കൊടുക്കണേ. അപ്പോൾ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുക്കുക. ജസ്റ്റ് വേറെ ഒന്നുമില്ല, ഫോർമുല നമ്മൾ വാങ്ങിക്കുക. ഏത് ഫോർമുലയാണ് നിങ്ങൾക്ക് സൗകര്യപ്രദം ആ ഫോർമുല വാങ്ങിക്കുക. ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കുക. എന്നിട്ട് ഇവർക്ക് വായയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ വന്ന് കഴിച്ചോളും. ഇനി കുഞ്ഞു കുട്ടികളാവുമ്പോൾ അവരിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിക്കുകയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. കണ്ട, കുഞ്ഞി കുട്ടികളാവുമ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വരില്ല ചിലപ്പോൾ. അപ്പോൾ അവർക്ക് കഴിക്കാനും പിന്നെ ഇത്തിരി അറിവ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെങ്ങനെ കയ്യിലൊന്ന് ജസ്റ്റ് എടുത്താൽ മതി. ഇവർ നമ്മളെ കടിക്കുക മാതോ പിച്ചോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അവരെ നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ച് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ സൂപ്പറായിട്ട് കഴിച്ചോളും. ഇങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല ഹാൻഡ് ഫീഡ് കൊടുക്കാനായിട്ട്. അവർ സുഖമായിട്ട് വന്ന് ശരിക്കും അവരെ വിചാരം നമ്മൾ അവരുടെ അമ്മയാണ്, അതായത് എനിക്ക് ഫുഡ് തരേണ്ട ആളാണെന്നാണ് അവരുടെ ചിന്ത. അപ്പോൾ അവർ വന്ന് കഴിച്ചോളും. അപ്പോൾ നമ്മുടെ കൊച്ചുങ്ങൾക്ക് വായിൽ മാമു വാരി കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഒരു പ്രോസസ്സാണ് ഇത്. പിന്നെ കുറേ പേര് ഈ സിറിഞ്ച് വെച്ച് അങ്ങനെയൊക്കെ കൊടുക്കണ കണ്ടിട്ടുണ്ട്. ഇതാണ് ഏറ്റവും സൗകര്യം. പിന്നെ ചിലർ ടീസ്പൂൺ, അതായത് സ്പൂൺ വെച്ചിട്ട്, അതിപ്പോൾ ഒരാളൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാം. കുറേ പേരാകുമ്പോൾ നമുക്ക് അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവും. ഇതിപ്പോൾ ഒരാളൊക്കെ ആകുമ്പോൾ നമുക്ക് സ്പൂൺ വെച്ച് നമ്മൾ കൊച്ചുങ്ങൾക്ക് കുറുക്ക് കൊടുക്കണ പോലൊക്കെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ കുറേ പേരുണ്ടാകുമ്പോൾ നമുക്ക് സ്പൂൺ വെച്ച് എല്ലാം തട്ടി പോവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. ഒന്നും എനിക്ക് വേണ്ടേ, മറയാണ്, സർക്കസാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹാൻഡ് ഫീഡിങ് വിശേഷങ്ങൾ. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് പറയണം. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ DNA കാര്യങ്ങൾ. ഇനി ഞാൻ പറയാൻ പോകുന്നത് DNA കുറിച്ചിട്ടാണ്. അപ്പോൾ ഹാൻഡ് ഫീഡിങ്ങിനെ പറ്റിയിട്ടുള്ള ഡൗട്ടുകൾ ഒരുവിധം നിങ്ങളുടെ തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് നമുക്കറിയേണ്ടത് DNA എടുക്കേണ്ടത്. അപ്പോൾ DNA എടുക്കേണ്ടത് ശരിക്കും ഒരു 3 മാസം ആകുമ്പോഴാണ്, കിളികൾക്കൊരു 3 മാസം ആകുമ്പോഴാണ് നമ്മൾ DNA എടുക്കുക. അവരുടെ എല്ലാ തൂവലും വന്നതിന് ശേഷമാണ് നമ്മൾ DNA എടുക്കുക. അതെടുക്കുക ഒന്ന് അവരുടെ ചിറകിൽ നിന്ന്, പിന്നെ അവരുടെ ജസ്റ്റിൽ നിന്ന്, പിന്നെ അവരുടെ കാലിൽ നിന്ന്. അപ്പോൾ ഈ 3 സ്ഥലത്തു നിന്നുള്ള തൂവലുകൾ എടുത്തിട്ട് നമ്മൾ DNA ചെയ്യുന്ന സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ DNA എടുക്കും. പിന്നെ എടുക്കുന്നത് ജനിച്ച ഉടനെ തന്നെ നമുക്ക് DNA എടുക്കാൻ പറ്റും. അതെടുക്കാൻ പറ്റുന്നത് നമ്മുടെ ബ്ലഡ് ഉണ്ടല്ലോ, ഇവരുടെ ബ്ലഡ് കാലിൽ നിന്ന് അവരുടെ ബ്ലഡ് ജസ്റ്റ് 2 ഡ്രോപ്സ് എടുത്ത് നമ്മളത് ടിഷ്യൂവിലേക്ക് ആക്കി അത് ഒരു കവറിലിട്ടിട്ട് അയച്ചു കൊടുത്ത് നമ്മൾ DNA എടുക്കും. അപ്പോൾ DNA എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് നന്നായി വൃത്തിയാക്കുക. പിന്നെ സർജിക്കൽ നീഡിൽസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവരെ ഇഞ്ചെക്റ്റ് ചെയ്ത് അവരെ ഡ്രോപ്സ് എടുക്കുക, അതായത് ബ്ലഡ് എടുക്കുക. അപ്പോൾ അവർക്കിപ്പോൾ വിശപ്പ് മാറി തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബ്ലഡ് എടുക്കുക. അപ്പോൾ ബ്ലഡ് എടുക്കുമ്പോൾ സർജിക്കൽ സ്പിരിറ്റൊക്കെ വെച്ച് ഒന്ന് വൃത്തിയാക്കി നല്ല വൃത്തിയിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ 2 മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ DNA ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് DNA അയച്ചു കൊടുക്കുക ചെന്നൈയിലേക്കൊക്കെയാണ്. ഞങ്ങൾ മെയിനായിട്ട് അയച്ചു കൊടുക്കുക ചെന്നൈക്ക് അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക്, ഇവിടേക്കൊക്കെയാണ് ഞങ്ങൾ മെയിനായിട്ട് DNA എടുക്കാനായിട്ട്, പക്ഷികളുടെ DNA എടുക്കാനായിട്ട് അയച്ചു കൊടുക്കാറ്. DNA എങ്ങനെ കിട്ടാന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ഞങ്ങൾ ഇവരുടെ ഫെദർ എടുത്ത് ശരിക്കും കവറിൽ ചെയ്ത് കറക്റ്റ് നമ്മൾ പോസ്റ്റ് ചെയ്യലോ, അതുപോലെ പോസ്റ്റ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഗൂഗിൾ പേയിലാണ് എമൗണ്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ അതേ അഡ്രസ്സിൽ അവർ അങ്ങോട്ട് DNA എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് തിരിച്ചയച്ചു തരും. അപ്പം അതിനൊന്നും വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഇത്തിരി കുറച്ച് ലേറ്റ് ആവും, എന്നിരുന്നാലും ആ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ ടൈമിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് DNA കിട്ടും. അപ്പോൾ DNA എടുക്കാൻ വേറെ ഇതൊന്നുമില്ല, ഇത്തിരി വൃത്തിയിലും വെടുപ്പിലും അവരുടെ ആ ബ്ലഡൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റേതായ വൃത്തിയിലും വെടുപ്പിലൊക്കെ ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് DNA റെഡി ആയി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് DNAയുടെ കാര്യങ്ങൾ. അതുപോലെ ഹാൻഡ് ഫീഡിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വലിയ പ്രശ്നം തല പൊരിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല ഇതൊന്നും. നമുക്ക് ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ റുട്ടീനാണെങ്കിൽ അതൊന്നും നമുക്ക് വലിയ പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇവർക്ക് ഇത്തിരി ഹാൻഡ് ഫീഡൊക്കെ കൊടുത്തു നോക്കാം. അപ്പോൾ DNA കാര്യങ്ങളും ഹാൻഡ് ഫീഡ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി നമുക്കറിയാനുള്ളത് റിങ് ഇടുന്നതാണ്. വളരെ സിമ്പിളാണ്. അതായത് ബേഡ്സിൻ്റെ കുഞ്ഞ് വിരിഞ്ഞ ഉടനെ തന്നെ 2 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് റിങ് ഇടാം, അല്ലെങ്കിൽ റിങ് പാകാവാണ്ടാവും.
പിന്നെ വലുതാവും തോറും ഇടുമ്പോൾ അവർ ഇത്തിരി ബുദ്ധിമുട്ടുകൾ കാണിക്കും ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ ചെറുപ്പത്തിലേ തന്നെ നമുക്ക് റിങ് ഇടാം. പിന്നെ ആദ്യം റിങ് ഇടുമ്പോൾ ആദ്യം 3 വിരലുകൾ കയറ്റുക. അതിനുശേഷം 4ാമത്തെ വിരൽ ഇത്തിരി താഴെയായിരിക്കും. എന്നിട്ട് അത് തിരിച്ച് റിങ് ഇടുക. നമ്മൾ മോതിരമൊക്കെ കയറ്റില്ലേ അതുപോലെ ഇതൊക്കെ തന്നെ. അപ്പോൾ റിങ് വേഗം തന്നെ ഇടേണ്ടതായിരിക്കും നല്ലത്. അപ്പോൾ കുറേ പേര് ഡൗട്ട് ചോദിച്ചതാണ് എപ്പോഴാണ് റിങ് ഇടുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ റിങ് ഇടുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.